ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു പ്രതാപ് ജിറ്റ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നിരുന്നു. ഒരു ചേച്ചി വിളിച്ചിട്ട് പറയുകയാണ് പുള്ളിക്കൊരു ഫോൺ വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ആ നല്ല കാര്യം ഫോൺ വാങ്ങിച്ചോളെന്ന് പറയുമ്പോൾ പുള്ളി റെഡ്മി ഫോണുകൾ വാങ്ങിക്കുന്നില്ല, ചൈനീസ് ഫോണുകൾ വാങ്ങിക്കുന്ന പരിപാടിയില്ല, അത് ഉപേക്ഷിച്ചു, ഇനി ചൈനീസ് ഫോണുകൾ എടുക്കില്ല, പകരം ഓപ്പോ എടുക്കാൻ പോവാണ്, എന്താ അഭിപ്രായം എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഓപ്പോ ചൈനീസ് ആണെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ലെന്ന് സാരം. കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു, ആ കമ്മ്യൂണിക്കേഷൻ അവിടെ അവസാനിച്ചു. പക്ഷേ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, ഒരുപാട് സുഹൃത്തുക്കൾ ഇതുപോലുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട്. റെഡ്മി ഓൾറെഡി നമുക്കറിയാം ഇന്ത്യാസ് നമ്പർ വൺ ബ്രാൻഡാണ്, അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും അറിയാം അത് ചൈനയാണ്. പക്ഷെ മറ്റു പല ബ്രാൻഡുകളും ചൈനയാണെന്ന് അറിയാതെ വാങ്ങിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചൈനീസ് ഫോണുകൾ ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റിംഗ് ആണ്. ബോയ്കോട്ട് ചൈന ബാധകമായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ പ്രൊഡക്റ്റുകളൊക്കെ അങ്ങ് ഒഴിവാക്കാം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ഇടയ്ക്ക് കൂട്ടിച്ചേർക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് റിയൽമിയുടെയൊക്കെ വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ കമൻറ്റിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കണ്ടത്, നിങ്ങൾ ബോയ്കോട്ട് ചൈനയുടെ കാര്യം പറയും, പിറ്റേ ദിവസം റിയൽമിയുടെയും ഷവമിയുടെയൊക്കെ ഫോണുകൾ റിവ്യൂ ചെയ്യുകയും ചെയ്യും. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള ആൻസർ നമ്മൾ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ആ വീഡിയോ ഒന്നും കാണാതെ ചുമ്മാ അതിനടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുകയാണ്. സംഗതി ഇതാണ്, നമ്മൾ വീണ്ടും ഈ വീഡിയോയിൽ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, നമ്മൾ ചെയ്യുന്നത് പ്രൊഡക്റ്റുകളുടെ റിവ്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫോർമേഷൻസ്, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ടെക്നോളജിപരമായ വീഡിയോസ് അല്ലെങ്കിൽ ടെക്നോളജിപരമായ ഇൻഫോർമേഷൻസ് ആണ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അത് പേഴ്സണലി വ്യക്തിപരമായിട്ട് നമുക്ക് ചിലപ്പോൾ പലതരത്തിലുള്ള മെൻറ്റാലിറ്റികൾ ഉണ്ടാവാം. എനിക്ക് ചിലപ്പോൾ ബോയ്കോട്ട് ചൈന താല്പര്യമുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ താല്പര്യം ഇല്ലാത്ത ആളായിരിക്കാം, അതൊക്കെ പേഴ്സണൽ. അപ്പോൾ ചൈനീസ് ബ്രാൻഡുകൾ ഏതൊക്കെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് റെഡ്മി. റെഡ്മി ചൈനയാണ്, ഷവമി, റെഡ്മി, MI ഈ ഒരു പേര്, അല്ലെങ്കിൽ പോക്കോ, ഇതൊക്കെ ചൈനയാണെന്ന് നമുക്ക് ഈസി ആയിട്ട് അറിയാം. എല്ലാവർക്കും പരിചയമുള്ള ബ്രാൻഡ് തന്നെയാണ് ഷവമി. അപ്പോൾ അവരുടെ റെഡ്മി, പോക്കോ, ആ MI സീരീസ്, A സീരീസ്, അതൊക്കെ ചൈനയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയണ്ട, എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും തന്നെ നന്നായിട്ട് അറിയാം. ഇനി അങ്ങോട്ടുള്ള ബ്രാൻഡുകൾ ഒരുപാടും നമുക്ക് പലരിലും എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ വെറുതെ കണ്ട് പോരാടിക്കേണ്ട കേട്ടോ. അറിയാത്ത ആരെയും കുറിച്ച് അറിയാൻ താല്പര്യമുള്ള, ലിസ്റ്റിംഗ് ഒന്ന് മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. അടുത്ത ഒരു ബ്രാൻഡിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാൻ പോകുന്നത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്ന, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ കോളിൽ പറഞ്ഞ പോലെ ഓപ്പോ. ഓപ്പോ എന്ന ബ്രാൻഡിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും വിചാരം ഇത് ചൈനീസ് ബ്രാൻഡല്ല എന്ന് അങ്ങനെ കുറച്ച് പേരെങ്കിലും അങ്ങനെ വിചാരിക്കുന്നതാണ്. അതിൻ്റെ കാരണം ഇവിടെ ചൈന എന്നുള്ളൊരു ഒരു എഫക്റ്റ് അവിടെ വരുന്നില്ല. ഓപ്പോ വേറെ, വിവോ വേറെ, റിയൽമി വേറെ, വൺ പ്ലസ് വേറെ, IQ ഒരു പുതിയ ബ്രാൻഡ്, അത് വേറെ, ഇങ്ങനെ കുറേ വേറെ വേറെ ബ്രാൻഡുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചൈനയാണോ? എല്ലാം ചൈനയാണോ? അപ്പോൾ ഇതൊക്കെ ചൈനയല്ലേ? അങ്ങനെ ഒരു കൺഫ്യൂഷനാണ്. സത്യത്തിൽ ഈ ബ്രാൻഡുകളെ നോക്കാതെ ഇതിൻ്റെയൊക്കെ ഓണർഷിപ്പ് എവിടെയാണെന്ന് നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് കാര്യം സോൾവ് ആയി കിട്ടും. BBK ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന, BBK ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ആ ഒരു ചൈനീസ് കമ്പനിയാണ് ഈ പറഞ്ഞ ബ്രാൻഡുകളുടെ മുഴുവൻ ഹെഡ് എന്ന് പറയുന്നത്. അവരുടെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ അവരുടെ സബ് ബ്രാൻഡുകൾ മാത്രമാണ്, അവർ പല പേരിൽ ഒരേ പ്രൊഡക്റ്റിനെ ഇറക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന ബ്രാൻഡുകളെല്ലാം. ഒരേ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിവോയും ഓപ്പോയും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ V-സീരീസും F-സീരീസും ഒക്കെ നോക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഓപ്പോ ഇറക്കിയാൽ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടത് വിവോ ഇറക്കും. ഇവർ രണ്ടുപേരും ഇറക്കുന്നതിൻ്റെ അല്ലെങ്കിൽ റിയൽമി ഇറക്കുന്നതിൻ്റെ ഒരു രൂപ ഒത്തിരി വ്യത്യാസങ്ങളുള്ള സംഭവങ്ങളാണ് ഈ ഓപ്പോയും വിവോയും ഒക്കെ ഇറക്കുന്നത്. അല്ലെങ്കിൽ ഇവർ മൂന്ന് പേരും റിയൽമി, ഓപ്പോ, വിവോ ഒരു 20,000 രൂപ റേഞ്ച് എടുത്ത് നോക്കിയാൽ ഈ മൂന്ന് ബ്രാൻഡുകളും കൊണ്ടുവരുന്നത് ഏകദേശം ഒരേ പ്രൊഡക്റ്റ് ആയിരിക്കും. പക്ഷേ ഓഫ്ലൈൻ കോമ്പറ്റീഷൻ വരുമ്പോൾ മാത്രമാണ് ക്വാളിറ്റി കുറഞ്ഞ അല്ലെങ്കിൽ പവർ കുറഞ്ഞ ഓഫ്ലൈൻ പ്രൊഡക്റ്റുകളാക്കിയിട്ട് വിവോയും ഓപ്പോയും ഇറക്കുന്നത്. എന്നാൽ ഈ മൂന്ന് ബ്രാൻഡുകളും അല്ലെങ്കിൽ ഓപ്പോ വിവോ മെയിൻ ആയിട്ടും ഒരേപോലത്തെ പ്രൊഡക്റ്റുകളാണ് ഏറെക്കുറെ ഇറക്കുന്നത്. ഈ BBK തന്നെ ഈ ഓപ്പോ വിവോ കൂടാതെ ഒരു കുറഞ്ഞ പ്രൈസിൽ ഷവോമിയുടെ, പ്രത്യേകിച്ച് 20,000 രൂപയ്ക്ക് താഴെ ഷവോമി ഏറ്റവും നല്ല ക്വാളിറ്റി തരുന്ന പ്രൊഡക്റ്റ് തരുന്ന ബ്രാൻഡാണ്. അപ്പോൾ അതിനെ കോമ്പറ്റ് ചെയ്യാനാണ് അവിടെ റിയൽമി ഇറക്കിയിരിക്കുന്നത്, അതും ഈ BBK-യുടെയാണ്. അപ്പോൾ റിയൽമി അവിടെ നല്ലൊരു കോമ്പറ്റീഷൻ ക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ വെൽ ഗുഡ് ബ്രാൻഡ് എന്ന രീതിയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുകളിലേക്ക്, ഓപ്പോയ്ക്കും വിവോയ്ക്കും മുകളിലാണ് വൺ പ്ലസിൻ്റെ സ്ഥാനം, അതും BBK ചൈനീസ് പ്രൊഡക്റ്റ് തന്നെയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ കൊണ്ടുവന്ന IQ ഇറക്കിയിരിക്കുന്നത് 5G ഫോണൊക്കെ ആയിട്ട്, അതും BBK-യാണ്. അപ്പോൾ അതും ചൈനയാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളെല്ലാം ചൈനയാണ്. BBK എന്ന് പറയുന്ന ഒരൊറ്റ കമ്പനിയുടെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അത്രയും ഫോണുകൾ ഒറ്റയടിക്ക് നമ്മൾ ചൈനീസ് ആണ്, നമ്മൾ അതൊക്കെ മാറ്റിയിട്ടോ. ഇനി അടുത്ത സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ലെനോവോ, മോട്ടറോള, ഇതൊക്കെ ഒരൊറ്റ സെറ്റാണ്. ഇപ്പോൾ മോട്ടറോളയൊക്കെ ലെനോവോടെ ഓണർഷിപ്പിലാണ്. അങ്ങനെ നോക്കിയാൽ ലെനോവോയും മോട്ടോയും ഒക്കെ ചൈനയാണ്. അപ്പോൾ ബേസിക് ആയിട്ട് ഇവരൊക്കെ ചൈനയായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഫോണുകളും, അപ്പോൾ ഈ ബോയ്കോട്ട് ചൈനയുടെ ഭാഗമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാക്കി വയ്ക്കാം, അവരും ചൈനയാണ്. ഇനി വേൾഡ് ടോപ്പ് സെല്ലിംഗ് ബ്രാൻഡ് എന്ന് പറയുന്ന സാംസങ് ആണെങ്കിലും അതിനെ വെട്ടിക്കാൻ വേണ്ടി ഏറെക്കുറെ അതിൻ്റെ അടുത്ത് വരെ എത്തിയതാണ് വാവേ. ആ ഒരു ബ്രാൻഡ് കാര്യം നോക്കിയാൽ അവരും ചൈനയാണ്. അതേപോലെ തന്നെ അവരുടെ ഒരു സബ് ബ്രാൻഡാണ് ഓണർ, അതും ചൈനയാണ്. അപ്പോൾ വാവേ ഓണർ, അതും ചൈന. അപ്പോൾ അതും നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മാറ്റി നിർത്താം. ഇനി ഇവിടെ അത്ര സുപരിചിതമല്ലെങ്കിലും വരാൻ പോകുന്ന, ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മെയ്സു ഫോണുകൾ. മെയ്സു ഫോണുകളും
ഈ പറഞ്ഞ ചൈന ഫോണുകളുടെ കൂട്ടത്തിൽ പെടുന്ന ഫോണുകൾ തന്നെയാണ്. അപ്പം നമുക്ക് ഈ ലിസ്റ്റ് ഒന്നുകൂടി ഒന്ന് നോക്കാം. ഷവമിയുടെ ഫോണുകളെല്ലാം തന്നെ, അപ്പം നിങ്ങളുടെ മൈൻഡിലേക്ക് ആ ഫോണെല്ലാം വന്നു, അപ്പം ഷവമിയുടെ ഫോണുകളെല്ലാം ചൈനീസ് ആണ്. വൺ പ്ലസ്, ഓപ്പോ, വിവോ, റിയൽമി, ഐ ക്യൂ, ലെനോവോ, ജിയോണി, മോട്ടറോള, അതേപോലെ തന്നെ വാവേ, ഓണർ, കൂൾപാഡ്, മെയ്സു, ഇൻഫിനിക്സ് ടെക്നോ. അത് ചിലർ അത് കംപ്ലീറ്റ് ഇന്ത്യൻ ബ്രാൻഡാണെന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ചൈനീസ് കമ്പനിയായ ട്രാൻഷൻ ഹോൾഡിങ്സിൻ്റെയാണ്. അവർ ബേസ്ഡ് ഓൺ ഹോങ്കോങ് ആണ്, പക്ഷേ എങ്കിൽ പോലും അതും ട്രാൻഷൻ എന്ന് പറയുന്നതും ചൈനീസാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ജനറലായിട്ട് ഒരുപാട് പേരുടെ കയ്യിൽ അല്ലെങ്കിൽ ഒരുപാട് ഷോപ്പുകളിൽ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ ബ്രാൻഡുകളും നമ്മളിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയുണ്ട് കുറേ ചെറിയ ബ്രാൻഡുകൾ, ഞാൻ അതൊന്നും പറയുന്നില്ല. ഇത്രയും പറയുമ്പോൾ തന്നെ ആവശ്യത്തിനായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള പ്രൊഡക്റ്റുകൾ ചൈനീസ് പ്രൊഡക്റ്റുകളാണ്, ഡയറക്റ്റ് ചൈനീസ് പ്രൊഡക്റ്റുകളാണ്. ഇതല്ലാതെ ഇപ്പോൾ ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് എടുത്ത് നോക്കിയാലും എൻ്റെ കയ്യിൽ ആപ്പിളിൻ്റെ ഐഫോൺ ആയാലും ഐപാഡ് ആയാലും ഒക്കെ അസംബിൾഡ് ഇൻ ചൈന എന്ന് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് അവിടെയാണ് അസംബിൾ ചെയ്യപ്പെടുന്നത്. അതിൻ്റെ കാരണം അവിടുത്തെ കുറഞ്ഞ ലേബറാണ്. അപ്പോൾ ചൈനയുമായിട്ട് ടച്ച് ഇല്ലാത്ത ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ഒരു ലിസ്റ്റിങ്ങിൽ പറഞ്ഞ ഫോണുകൾ വാങ്ങിക്കണോ വാങ്ങിക്കണ്ടയോ അതൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, അതല്ലാതെ ഞാനല്ല. ഞാൻ ഈ ലിസ്റ്റ് തന്നതെന്ന് മാത്രം. കാരണം ഈ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം നമുക്ക് വന്നൊരു കോളിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഒരു ഓപ്പോയുടെ ഫോൺ ചൈനയാണെന്ന് അറിയാതെയാണ് അവർ വാങ്ങിക്കാൻ പോയത്. അപ്പോൾ നമ്മളിവിടെ ചൈനീസ് ഫോണുകളെ ജസ്റ്റ് ഒന്ന് തരംതിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതൊക്കെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നടത്തിയിരിക്കുന്ന ഒരു ലിസ്റ്റിംഗ് അല്ല. നിങ്ങൾ ബോയ്ക്കോട്ട് ചൈന നടപ്പാക്കണമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഫോണുകൾ ഉപേക്ഷിക്കേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണോ കാര്യങ്ങൾ, അതോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാം, അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഷെയർ ചെയ്യാം. ഒപ്പം ചൈനീസ് ഫോണുകളിലെ പ്രധാനപ്പെട്ട കുറച്ച് ഫോണുകളെ മനസ്സിലാക്കിയിരിക്കുകയും ചെയ്യാം ഈ വീഡിയോയിലൂടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.